എല്ലാവർക്കും എലിസ്റ്റ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നല്ല തിളക്കമുള്ള ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, കുറേ റിങ്സ് ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ റിംഗ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഡയമണ്ട് റിങ്സ് ആണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം. പിന്നെ നമുക്കിവിടെ 3 സെന്റ് മുതലും പിന്നെ ഏറ്റവും കുറഞ്ഞ ക്യാരറ്റിലും ഡയമണ്ട് ഓർണമെന്റ്സും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ, പോക്കറ്റ് ഫ്രണ്ട്ലി ആണ് ഇവിടുത്തെ ഡയമണ്ട്സ്. കാരണം എന്താണെന്ന് വെച്ചാൽ 5000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഡയമണ്ട് ഓർണമെന്റ്സ് കേട്ടോ. പിന്നെ നമ്മൾ ഡയമണ്ട്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് യെല്ലോ ഗോൾഡിലും റോസ് ഗോൾഡിലും വൈറ്റ് ഗോൾഡിലും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ഇന്നൊരു റോസ് ഗോൾഡിലോ അല്ലെങ്കിൽ യെല്ലോ ഗോൾഡിലോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വൈറ്റ് ഗോൾഡിലുള്ള ഒരു റിങ് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഡയമണ്ട്സ് വരുന്നത് 6 സെന്റ് ആണ് കേട്ടോ. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട റോസ് ഗോൾഡ് റിങ് ഉണ്ട് കേട്ടോ. ഫ്ലവർ ഡിസൈനിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ഫ്ലവർ ഷേപ്പിലുള്ള ഈ റോസ് ഗോൾഡ് ഫിനിഷിൽ ഈ റിങ് വരുന്നത് 12 സെന്റിലാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലെ ഡയമണ്ട് റിംഗ് ആണ് കേട്ടോ. ഇതിൽ കുറച്ചധികം സ്റ്റോൺസ് ഉണ്ട്, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതും വരുന്നത് 1.5 ഗ്രാമിൽ തന്നെയാണ്. ഇതിന്റെ ഡയമണ്ട്സ് എല്ലാം വരുന്നത് 15 സെന്റിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു റിംഗ് വരുന്നത് ഒരു സൈഡിൽ മാത്രം സ്റ്റോൺസും ഈ സൈഡിൽ പ്ലെയിൻ ആയിട്ടോട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതും വരുന്നത് റോസ് ഗോൾഡിലാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് 2.5 ഗ്രാമിന് അടുത്തുള്ളൂ. 2.5 ഗ്രാം ഇല്ല, 2.5 ഗ്രാമിന് അടുത്തുള്ളൂ. ഈ റിങ്ങിൽ 19 സെന്റ് ആണ് കേട്ടോ ഡയമണ്ട്സ് വന്നിരിക്കുന്നത്. അടുത്തൊരു അടിപൊളി മോതിരം വരുന്നത് നല്ല വെറൈറ്റി ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ യെല്ലോ ഗോൾഡും റോസ് ഗോൾഡും മിക്സ് ചെയ്തിട്ടാട്ടോ വന്നിരിക്കുന്നത്. കുറേ പൂക്കളും അതിൻ്റെ എല്ലാത്തിൻ്റെയും നടുക്ക് ഓരോ സ്റ്റോണും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെറും 6 സെന്റ് ഡയമണ്ട്സേ വരുന്നുള്ളൂ. അടുത്തത് നല്ല റോസ് ഗോൾഡിൽ വരുന്ന എൻഗേജ്മെന്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റിംഗ് ആണ് കേട്ടോ. ഇതിന്റെ മുകളിൽ വശത്തൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. കൂട്ടത്തിലൊരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് വെറും 17 സെന്റ് ആണ് കേട്ടോ ഡയമണ്ട്സ് വരുന്നത്. അടുത്തത് നമ്മുടെ വെഡ്ഡിങ് കളക്ഷൻസിലൊക്കെ വരുന്ന ഒരു അടിപൊളി റിംഗ് ആണ് കേട്ടോ. കുറേ സ്റ്റോൺസ് ഉണ്ട്, കാണുമ്പോൾ ഒരു ക്യാരറ്റ് ഒക്കെ തോന്നുമെങ്കിലും ജസ്റ്റ് 30 സെന്റ് ഇതിനകത്ത് ഡയമണ്ട്സ് വരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ജെൻസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഡയമണ്ട് കളക്ഷൻസ് കാണാം കേട്ടോ. അതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു റിംഗ് ആണിത്. ഇത് വന്നിരിക്കുന്നത് റോസ് ഗോൾഡിലും പിന്നെ ഇവിടെ നടുക്കായിട്ട് വൈറ്റ് ഗോൾഡും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഇത് വെറും 17 സെന്റേ ഉള്ളൂ ഇതിൻ്റെ ഡയമണ്ട്സ് വരുന്നത്. പിന്നെ യെല്ലോ ഗോൾഡിലും അതുപോലെ തന്നെ ഒരു റിംഗ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്ന് നോക്കിയേ, നല്ല രസമില്ലേ നടുക്ക ഒരു വശം കാണാനായിട്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 6 ഗ്രാമാണ് കേട്ടോ. 27 സെന്റിലാണ് ഇതിന്റെ ഡയമണ്ട്സ് വന്നിരിക്കുന്നത്. യെല്ലോ ഗോൾഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ഹെവി ആയിട്ടുള്ളൊരു റിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെ റോസ് ഗോൾഡിൽ തന്നെയാണ് വരുന്നത്. ഒരു 3/4 പവനുള്ളൂ ഇത്. പക്ഷെ കാണുമ്പോൾ ഒരു 1.5 പവൻ, ആ ഒരു നല്ലൊരു ഗാംഭീര്യോ എന്താ പറയാ, ആ ഒരു ലുക്കുള്ളൊരു റിംഗ് ആണിത്. നമുക്ക് ചേട്ടന്മാർക്കോ അച്ഛനോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോ ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റിംഗ് ആണ് കേട്ടോ. വെറും 40 സെന്റ്സ് ഉള്ളൂ ഇതിന്. അടുത്ത റിംഗ് ഒരു റോസ് ഗോൾഡ് ഫിനിഷിൽ വരുന്ന ഒരു കൊന്തം മോതിരാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലാണ്. ഇതിന്റെ കൊന്തമണികളിലൊക്കെ വന്നിരിക്കുന്നത് വൈറ്റ് ഗോൾഡും ഈ കുരിശിന്റെ സ്ഥലത്തായിട്ട് വന്നിരിക്കുന്നത് ഡയമണ്ടുമാണ്. ഈ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇത്ര മാത്രമല്ല കേട്ടോ, നമുക്ക് ഇനിയും ഇവിടെ കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. നമ്മളിവിടെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ കളക്ഷൻസും ഡീറ്റെയിൽസും എല്ലാം അറിയാനായിട്ട് നമ്മുടെ ഷോറൂം എല്ലാവരും വിസിറ്റ് ചെയ്യണം. നമ്മുടെ ഷോറൂം വരുന്നത് പുത്തൻപള്ളിയുടെ ബാക്കിൽ പള്ളിക്കുളം റോഡിലാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജസ് ഒക്കെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സിനായിട്ട് എല്ലാവരും നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.